അസ്സലാമു അലൈക്കും. പച്ചസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ചിക്കൻ ഫ്രൈ ആണ്. വ്യത്യസ്ത രീതിയിലാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചിക്കൻ ഫ്രൈ തയ്യാറാക്കാനായിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 4.5 കിലോ ചിക്കൻ ആണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എല്ലായിടത്തും ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഇത് മസാല പുരണ്ട് കിട്ടണം. ഇനി ഇത് ചെറിയ ചൂടിലൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരുപാട് വെന്ത് പോവരുത്, ചെറുതായൊന്ന് ചൂടായാൽ മതിയാവും. ഇടക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പീസായിട്ട് കൊടുക്കുക. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഒരു കുക്കറിലോട്ടേക്ക് 3 ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കൂടം വെളുത്തുള്ളിയും 1 വലിയ കഷ്ണം ഇഞ്ചിയും അല്പം കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. അല്പം വെള്ളം ഒഴിച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ചിക്കൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം 1 പിടി കരിവേപ്പില ഇട്ട് ആ സെയിം ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് റെഡി ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് 1 കൂടം വെളുത്തുള്ളി, 1 വലിയ കഷ്ണം ഇഞ്ചി ഇവ ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. കരിഞ്ഞു പോവരുത്, സിമ്മിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചിക്കനിലോട്ടേക്ക് തന്നെ ഇതും ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയ ചിക്കൻ്റെ അല്പം ബാക്കി വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കനും ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവനെ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ചിക്കനിലോട്ട് നല്ലതുപോലെ ഈ ഗ്രേവി പുരണ്ട് കിട്ടണം. അതുവരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സോസ് ചിക്കനിൽ എല്ലായിടത്തും പിടിച്ചു കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം അണക്കാവുന്നതാണ്. ഫ്ലെയിം അണച്ചതിന് ശേഷം 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വാദിഷ്ടമായ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും, അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. താങ്ക് യു.